എനിക്ക് പറയാനറിയ ഒരുപാട് സന്തോഷം. നന്ദി പറയാ, എങ്ങനെ എനിക്കറിയൂല. സന്തോഷം കൊണ്ട് കരയാണോ? എന്തിനാ സന്തോഷം കൊണ്ട് ചിരിക്കല്ലേ വേണ്ടത് അല്ലേ? റോസ്കാനോട് പറഞ്ഞാൽ തീരാത്ര നന്ദി പറയാനുണ്ട്. രണ്ട് കുട്ടികളെ കെട്ടിച്ചു, ഫിറോസ് കണ്ടം പൈസ തന്നത്. രണ്ട് മക്കളെയും കെട്ടിച്ച്, പാപ്പല്ലാത്ത മക്കളും കുട്ടിയും പേരെയും കെട്ടി. ഇവിടെ ഞങ്ങൾ നല്ല സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. ഞങ്ങൾക്ക് ഫിറോസ് ഖാൻ്റെ അടുത്ത് വന്നതിൻ്റെ ശേഷം നല്ല ലെവലിലാണ് ജീവിക്കുന്നത് ഞങ്ങൾ. മക്കളെ കൂടെ ജീവിക്കാനുള്ളൊരു സൗഭാഗ്യമാണ് ഫിറോസ് ഖാൻ ഉണ്ടാക്കി തന്നത്. ഈ വിമർശിക്കുന്നവർക്ക് എനിക്കൊരു കാര്യമേ പറയാവുന്നുള്ളൂ, ഇത്രയും കാലം അവരെ മുമ്പ് കൂടെ തന്നെ ആയിരുന്നു ഞാനും എൻ്റെ രണ്ട് മക്കളും അകലായിട്ട് അങ്ങോട്ട് ജീവിച്ചിരുന്നത്. അപ്പോഴാരും ഇതേമാർക്ക് ഒത്തു ഇങ്ങോട്ട് ജീവിപ്പിക്കാൻ വേണ്ടി മുന്നോട്ട് ഇറങ്ങി വന്നില്ല. അതിന് ഫിറോസ്കയും കൂട്ടായ്മ മാത്രമേ മുന്നോട്ട് ഇറങ്ങി വന്നുള്ളൂ. പല പ്രാവശ്യം പട്ടിണി കിടന്നിട്ടുണ്ട്, ഉടുക്കാൻ തുണി പോലും ഇല്ലാത്തൊരു സമയം ഞങ്ങൾക്കുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ഇപ്പം ഞങ്ങൾ ഇപ്പം എന്താ സന്തോഷം കൊണ്ടുള്ള കരച്ചില്ല, അന്ന് ദുഃഖം കൊണ്ടുള്ള കരച്ചിലാണെങ്കിൽ എന്താ പറയാ, പറയാൻ വാക്കുകളില്ല. ഫിറോസ് ഖാൻ്റെ എല്ലാ പ്രവർത്തനത്തിനും നമ്മൾ കൂടെ ഉണ്ടാവും. നമസ്കാരം, ഞാൻ അൽബാബു, നവകേരള ന്യൂസിലേക്ക് സ്വാഗതം. ഫിറോസ് കുന്നുമറമ്പിൽ വാട്സപ്പ് കൂട്ടായ്മ നിർമ്മിക്കുന്ന 27 വീടുകളിൽ 5 വീടിന്റെ താക്കോൽ ദാനം മുൻപ് നിർവഹിച്ചിരുന്നു. ഇന്ന് 4 വീടിന്റെ താക്കോൽ ദാനം കൂടെ നിർവഹിക്കാൻ വേണ്ടി പോവുകയാണ്. ആ വീടിലെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവെക്കുന്നത്. തീർച്ചയായും ഇത് ഫിറോസ് കുന്നുമറമ്പിലിനെ വിമർശിക്കുന്നവർ, പച്ചത്തെറി പറയുന്നവർ ഇത് കണ്ടേ മതിയാകണം. ചേച്ചി, എന്താണ് പേര്? എങ്ങനെയാണ് ഫിറോസ് കുന്നുമറമ്പിന്റെ അടുത്തേക്ക് എത്തിപ്പെട്ടത്? എനിക്ക് നമ്പർ കിട്ടി, അപ്പൊ അങ്ങനെ ഫോൺ വിളിച്ചിട്ട് പിന്നെ കുഞ്ഞാപ്പനെ എത്തി വീട്ടിലേക്ക് വന്നിരുന്നു. നിങ്ങൾ എന്തായിരുന്നു, വീടില്ലാത്ത അവസ്ഥ ഉണ്ടായിരുന്നോ? ആ ഉണ്ട്, എന്തോ പറയണ്ടെന്ന് അറിയൂല. വീടില്ലാത്ത പിന്നെ പെട്ടെന്ന് വീട് കിട്ടിയപ്പോ എങ്ങനെ പറയണ്ടെന്നുള്ള അറിയൂല. പറയാൻ എന്താണ് പറയാനുള്ളത് ഫിറോസ് ഭായിനോട്? എന്താണ് പറയാനറിയാം, ഒരുപാട് സന്തോഷം. നന്ദി പറയാ, എങ്ങനെ എനിക്കറിയൂല. കിട്ടിയതിന് ഒരുപാട് സന്തോഷം. ഈശനായിട്ട് കാണുന്ന ഒരാളാണ്. മക്കൾ എത്ര കുട്ടികളുണ്ട് നിങ്ങൾക്ക്? രണ്ടാള്. രണ്ടാള് പഠിക്കുവാണോ? ദൈവമാണ് ഞങ്ങളെ ഫിറോസ്. എന്തിനാ നീ കരയണോ? എന്തിനാ നീ കരയുന്നേ? വീട് കിട്ടിയതല്ലേ, എന്തിനാ കരയണേ? ഇങ്ങോട്ട് ക്യാമറ മുന്നിലേക്ക് വാ. എന്തിനാണ് എന്തിനാണ് കരയണേ? അങ്ങോട്ട് അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കാം. എന്താണ് പറയാനുള്ളത്? സന്തോഷം കൊണ്ട് കരയാണോ? എന്തിനാ സന്തോഷം കൊണ്ട് ചിരിക്കല്ലേ വേണ്ടത് അല്ലേ? ഫിറോസ് ഖാൻ എന്താണ് പറയാനുള്ളത്? ചേച്ചി ശരി, ഇനി അടുത്ത വീട്ടിലേക്കാണ് പോകുന്നത്. ഇത് എന്തിനാണ് പകർത്തുന്നത് എന്ന് വെച്ചാൽ, പല ആളുകളും തെറി പറയുന്ന ആളുകളുണ്ടാവും, വിമർശിക്കുന്ന ആളുകളുണ്ടാവും. അവരെ കൊണ്ടൊന്നും കഴിയാത്ത രീതിയിലേക്ക് പ്രവർത്തനങ്ങൾ പോകുമ്പോൾ ഇത് ശരിക്കും ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചേ മതിയാകൂ. അടുത്ത വീട്ടിലേക്ക് പോവാം. അപ്പോൾ അടുത്ത വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. എന്താണ് പേര്? സൈറബാനു. ആണല്ലേ. നിങ്ങൾ എങ്ങനെയാണ് ഫിറോസ് കുന്നുമറമ്പിലിനെ ബന്ധപ്പെട്ടത്? എന്താണ്, എങ്ങനെയാണ് ഈ ഒരു രീതിയിലേക്ക്, വീട് വെച്ച് തരുന്ന രീതിയിലേക്ക് എങ്ങനെ ആയി? അത് ഞാൻ 15 വർഷമായി വാടകക്കാണ് താമസം. അപ്പോൾ പിന്നെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾ അപേക്ഷ കൊടുത്തുകൊണ്ട് അങ്ങനെ കിട്ടിയതാണ്. എത്ര വർഷം? 15 വർഷമായി. ഭർത്താവുണ്ടോ? ഭർത്താവ് ഒഴിവായതാണ്. മക്കള്? എത്ര കുട്ടികളുണ്ട്? 3 മക്കളുണ്ട്, 2 പെണ്ണും 1 ആണും. സന്തോഷമാണോ ഇന്ന്? സന്തോഷമാണ്. ഫിറോസ് കുന്നുമറമ്പിലിനോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അദ്ദേഹമാണ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ വാട്സപ്പ് കൂട്ടായ്മ ഒക്കെ കൂടെ അങ്ങോട്ട് നോക്കാം. വാട്സപ്പ് കൂട്ടായ്മ ഒക്കെ കൂടെയാണ് ഇത്തരം ഒരു പ്രവൃത്തിയിലേക്ക് വന്നിട്ടുള്ളത്. എന്താണ് പറയാനുള്ളത്? എന്താ, ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ പ്രാർത്ഥിക്കും മരണം വരെ എന്നും ആ ഒരു കടപ്പാടുണ്ടാവും. സന്തോഷം. അൽഹംദുലില്ലാ. മരണം വരെ പ്രാർത്ഥിക്കും. തീർച്ചയായും. 27 വീടുകളല്ല, ഒരുപാട് വീടുകൾ, അതിലും ഒരുപാട് മടങ്ങ് വീടുകൾ ഉണ്ടാവാൻ വേണ്ടി ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കും എന്നാണ് പറയുന്നത് അല്ലേ? മോനെ എന്താ സന്തോഷമായോ? സന്തോഷമായി. വീട് ഞങ്ങൾക്കൊരു സ്വപ്നം മാത്രമായിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ വീട് കിട്ടാൻ കാരണം ഫിറോസ് കാക്കും ഫിറോസ് കാക്കും എന്നൊപ്പം
എന്നീ ആൾക്കാർക്ക് ഞങ്ങൾ പ്രാർത്ഥിക്കും. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഞാൻ ടെൻത്തിൽ, പത്താം ക്ലാസ്സിൽ. ഒരുപാട് കാലം കഷ്ടപ്പെട്ടുണ്ടാവും അല്ലേ? ഇന്ന് ശരിക്കും സന്തോഷത്തിലാണ് നിൽക്കുന്നത് അല്ലേ? സന്തോഷത്തിലാണ്. ഫിറോസ് ഭായിനോട് എന്താ പറയാനുള്ളത്? ഫിറോസ് ഖാനോട് പറഞ്ഞാൽ തീരാതെ അത്ര നന്ദി പറയാനുണ്ട്, വേറൊന്നുമില്ല. അപ്പോൾ മൂന്നാമത്തെ വീട്ടിലേക്കാണ് നമ്മൾ കയറാൻ വേണ്ടി പോകുന്നത്. മൂന്നാമത്തെ വീട്ടിലേക്ക് പോവാം. നമ്മൾ മൂന്നാമത്തെ വീട്ടിലാണ്. എന്താണ് പറയാനുള്ളത് ഈ സന്ദർഭത്തിൽ? എന്താ പറയാൻ, സന്തോഷം, ഖൈറ്. ഇങ്ങനത്തെ ഇത് കിട്ടിയില്ല, വാടകയിലാണ് നിൽക്കണത്. എങ്ങനെയാണ് ഫിറോസ് കുന്നുമറമ്പിലുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടാൻ കാരണം? അത് ഒരു കല്യാണ വിഷയത്തിൽ ബന്ധപ്പെട്ടതാണ്. ചെറിയ അനിയത്തിയുണ്ട്, അവളെ കല്യാണത്തിന് സ്വർണ്ണമൊന്നും ഇല്ലാഞ്ഞിട്ട് അപ്പം പിടിച്ച് കിട്ടിയത് ഫിറോസ് ഖാനെയാണ്. അപ്പോൾ ഫിറോസ് ഖാൻ തന്ന് സഹായിച്ച് കല്യാണം കഴിഞ്ഞു. ആ രൂപത്തിലാണ് പിന്നെ വീടിനായിട്ട് അപേക്ഷിച്ചത്. അപ്പോൾ ഭർത്താവില്ല, മൂന്ന് മക്കളുണ്ട്, അങ്ങനെ കിട്ടിയതാണ്. സന്തോഷം. എന്താണ് പറയാനുള്ളത്? വീടില്ലാത്ത ഒരു അവസ്ഥയിൽ നിന്ന് വീടായിരിക്കുകയാണ്, എന്താണ് പറയാനുള്ളത്? സന്തോഷം, അൽഹംദുലില്ലാ. നല്ല ദുആ ചെയ്യാം. റാത്തായി പേരല്ലാത്തൊരു നല്ലൊരു ഇതിന് ഫിറോസാക്ക സഹായിച്ച് തന്നു. ഞാൻ അവർക്ക് വേണ്ടി ദുആ ചെയ്യാം, അല്ലാതെ വേറൊന്നിപ്പോ ഈ അവസരത്തിൽ പറയാം. മക്കൾക്ക് വീടാവാന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാണ് അല്ലേ? ആണല്ലേ? ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്? അൽഹംദുലില്ലാ, അള്ളാഹ് ആയിരം വട്ടം സ്തുതിക്കുന്നു. ഞാൻ എൻ്റെ മക്കൾക്ക് പേരെ കിട്ടീനെ, രണ്ട് കുട്ടികളെ കെട്ടിച്ചു. ഫിറോസ് കണ്ടം പൈസ തന്നിട്ട് രണ്ട് മക്കളെയും കെട്ടിച്ച്, അപ്പം അല്ലാത്ത മൂന്ന് മക്കൾക്കും ഒരു കുട്ടിക്കും പേരെയും കെട്ടി. അതാണ് അൽഹംദുലില്ലാ എനിക്ക് ഏറ്റവും ഹയർ. അഞ്ച് നേരം അള്ളാഹിനോട് ദ്വാരക്കുന്നത്. ഇതിൽ ഞങ്ങളെ സഹായിച്ചവർക്കും എല്ലാവർക്കും ഞങ്ങൾ അഞ്ച് നേരം അള്ളാഹിനോട് ദ്വാ ചെയ്യുന്നുണ്ട്. രണ്ട് കുട്ടികളെ കല്യാണം കഴിപ്പിച്ചത് ഫിറോസ് ഭായിയാണോ? ഫിറോസ്, രണ്ട് കുട്ടികൾ. ഇതാ ഒരു കുട്ടി ഇവിടെ ഉണ്ട് കെട്ടിച്ചത്. അവരൊക്കെ സുഖമായിട്ടിരിക്കണോ? സുഖമായിട്ടിരിക്കുന്നുണ്ട്. രണ്ട് കുട്ടികളെ കെട്ടിച്ചത്, രണ്ടോ പൈസയും തന്ന് രണ്ട് കുട്ടികളും കെട്ടിച്ചെന്ന്. ഭർത്താവ് ഇല്ല? ഇല്ല, ഭർത്താവ് ഇല്ല. എനിക്കോ കുട്ടികൾ ഇപ്പില്ല, ഭർത്താവില്ല. എന്താണ് ഫിറോസ് ഭായിനോട് പറയാനുള്ളത്? നമുക്ക് ആയിരം നന്ദി പറഞ്ഞു. സന്തോഷം, ഞങ്ങൾ അൽഹംദുലില്ലാ, സന്തോഷം. ഞങ്ങൾക്ക് പെര കിട്ടിയ ഹൈറ് ഞങ്ങൾക്ക്. അപ്പോൾ ദീർഘായുസ് അല്ലാഹു ഓൽക്ക് എല്ലാവർക്കും കൊടുക്കത്തിൽ ആര് സഹായിച്ചാലും ഓൽക്ക് എല്ലാവർക്കും അല്ലാഹു ആയുസും ആരോഗ്യം ദീർഘായുസും നീട്ടി കൊടുക്കട്ടെ. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അടുത്ത വീട്ടിലേക്ക് പോവാം. അപ്പോൾ നാലാമത്തെ വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇന്ന് ഇവിടെ ഫംഗ്ഷൻ നടക്കുന്നതുകൊണ്ടാണ് ഉള്ളിലേക്ക് കയറാത്തത്. അവരൊക്കെ കുറേ ആളുകളായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ എന്താണ് പേര്? ഫൗസിയ. ആണല്ലേ? എങ്ങനെ ഫിറോസ് കുന്നുമറമ്പിലിനെ ബന്ധപ്പെട്ടു? എങ്ങനെ എങ്ങനെ എത്തിപ്പെട്ടു? വാട്സപ്പിലൊരു നമ്പർ കിട്ടി, അതൊക്കെ ഫോൺ ചെയ്തപ്പോൾ വിളിച്ചതാണ്. അപ്പോൾ ഒരു അന്വേഷണത്തിന് വന്നു. അപ്പോൾ ഒരു അന്വേഷിച്ച് വന്നുകൊണ്ട് പിന്നെ വീട് ലൈസറൊക്കെ ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ദിവസമൊക്കെ പറഞ്ഞ് ലൈസറിനൊക്കെ പോയി അന്വേഷിച്ച്. ശരിക്കും അന്വേഷിച്ചിട്ടാണ് വീട് വെച്ച് വന്നത് അല്ലേ? അപ്പോൾ പല ആളുകളോടും പറയാം, ശരിക്കും അന്വേഷണം നടത്തിയതിന് ശേഷം മാത്രമാണ് ഇവർ വീട് വെക്കാൻ അല്ലെങ്കിൽ വീട് വെച്ചു കൊടുക്കാൻ വില്ലിംഗ് ആണോ എന്നുള്ള രീതിയിലേക്ക് മാത്രമാണ് ഫിറോസ് കുന്നുമറമ്പിലിൻ്റെ പ്രവർത്തനങ്ങൾ പോകുന്നത്. അതുകൂടെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെ ഒക്കെ കുറിച്ച് അന്വേഷിച്ചിട്ടാണ് വീട് വെച്ചുള്ളത്. ആരൊക്കെയുണ്ട് നിങ്ങൾക്ക്? എനിക്ക് ഉപ്പിയമ്മേ, പിന്നെ അനിയത്തിയും ഏട്ടത്തിയും, ഭർത്താവ്. അത് 10 വർഷമായി, കുട്ടി ഉണ്ടാരും വന്നിട്ടില്ല, ഇപ്പൊ വരലൊന്നുമില്ല. വീട് കിട്ടിയേക്കാണ്, എന്താണ് സന്തോഷം? സന്തോഷം, ഫിറോസ് ഭായിനോട് പറയാനുള്ളത്? നന്ദി. ഇത് തന്ന എല്ലാവർക്കും, പ്രവർത്തിച്ച എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹം തരട്ടെ. ഒരുപാട് ആൾക്കാർ വീടില്ലാതെ നിൽക്കുന്നുണ്ട്. ഇന്ന് മുതൽ നിങ്ങൾക്ക് വീടുണ്ട് അല്ലേ? അപ്പോൾ അതിൽ ശരിക്കും സന്തോഷം തന്നെയാണ് അല്ലേ? സന്തോഷം തന്നെ. അപ്പോൾ ഇനി ആദ്യം കൊടുത്ത 5 വീടിൻ്റെ ആളുകളെ കൂടെ ഒന്നുകൂടെ തിരിച്ച് ജനങ്ങളിലേക്ക് ഒന്നുകൂടെ കാണിക്കണം. അപ്പോൾ ആ ഒരു 5 ഇപ്പോൾ ഏകദേശം കുറച്ച് മാസങ്ങളായി. അപ്പോൾ അവരുടെ പ്രതികരണം കൂടെ ഒന്ന് കേൾക്കാം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ശരിക്കും പണി പൂർത്തിയാവാത്ത വീടുകളുടെ മുന്നിലാണ്. ഇത് ഈ വിഷയമൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏകദേശം കുറച്ച് വീടുകളൊക്കെ മുകൾ വശത്തായിട്ടൊക്കെ
വീടുകൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിൽ തന്നെയാണ് ശരിക്കും ഒന്ന് രണ്ട് മാസത്തിനുള്ളിലൊക്കെ ഇത് കൊടുക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമെന്നാണ് ഇവിടുത്തെ പ്രതികരണം. ശരിക്കും 27 വീടുകളാണ് കൊടുക്കാനുള്ളത്. ആ 27 വീടുകളിൽ 5, 4, 9 വീട് കൊടുത്തു കഴിഞ്ഞു. ബാക്കിയുള്ള വീടുകളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കുറച്ച് പണിയുടെ ഭാഗങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അത് പെട്ടെന്ന് തന്നെ വാട്സപ്പ് കൂട്ടായ്മ കൊടുക്കും എന്നുള്ള ഒരു അവകാശവാദം അവർ ഉന്നയിക്കുന്നുണ്ട്. തീർച്ചയായും പെട്ടെന്ന് ആ രീതിയിലേക്ക് തന്നെ വരും എന്ന് നമ്മളും പ്രതീക്ഷിക്കാം. കുറച്ച് ആളുകളിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടതുണ്ട്. MGTWCW എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ ഫോം ഒന്ന് പറയാം നിങ്ങൾക്ക്. മാർബിൾ ഗ്രാനൈറ്റ് ടൈൽസ് ചാരിറ്റി വർക്കേഴ്സ് അസോസിയേഷൻ ഓൾ കേരള. ഒരു ദിവസത്തെ വേതനമില്ലാതെ പണി ചെയ്യുന്ന ആളുകളാണ്. ഇതും ചാരിറ്റിയുടെ മറ്റൊരു ഭാഗമാണ്. അപ്പോൾ ഇവരാണ് കുറേ ഭാഗങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത് അല്ലേ. ഞങ്ങളിപ്പോൾ 2 ഘട്ടങ്ങളിലായിട്ട് 9 വീടുകളുടെ ഫ്ലോറിംഗ് വർക്ക് പൂർണ്ണമായും തീർത്തു. 5 വീടുകളെ നമ്മൾ ഏറ്റെടുത്തു എന്ന് പറഞ്ഞിട്ടാണ് ആദ്യമായി വന്നത്. അപ്പോൾ നമ്മളെ സംഘടനയിലുള്ള എല്ലാവരും സഹായിക്കുക സഹകരിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മുഴുവൻ വീടും ചെയ്യണം എന്നാണ് ഞങ്ങൾ ഉദ്ദേശം. അപ്പോൾ അതിൽ 2 ഘട്ടങ്ങളിലായിട്ട് 9 വീടും ഞങ്ങൾ ചെയ്തു. 3rd ഘട്ടം ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത്തരം സംഭവങ്ങളൊക്കെ ശരിക്കും ഈ സംഘടനയൊക്കെ ശരിക്കും ഒരു ദിവസത്തെ വേതനം മാറ്റി, ഒരു ദിവസം ഞങ്ങൾക്ക് പണിക്ക് പൈസ വേണ്ട എന്ന രീതിയിലേക്കൊക്കെ നമ്മുടെ കേരളത്തിലൊക്കെ ഇത്രയും ആളുകളൊക്കെ പ്രവർത്തിക്കുമ്പോൾ ശരിക്കും സന്തോഷമാണ്. എനിക്കൊക്കെ ഈ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ വളരെ ഹാപ്പിയാണ്. കാര്യം ഇത്തരം ആളുകളൊക്കെയാണ് നമ്മളുടെ ഒരുപാട് കഷ്ടപ്പാടുകൾ കുറയ്ക്കുന്നത്, ഒരുപാട് പ്രശ്നങ്ങളിൽ കയറി ഇടപെടുന്നതും മറ്റുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാവുന്നതും. തീർച്ചയായും എൻ്റെയും ഞങ്ങളുടെ നവകേരള ന്യൂസിൻ്റെയും പേരിൽ നിങ്ങൾക്ക് 100% നിങ്ങൾ നല്ല രീതിയിൽ തന്നെ പോട്ടെ, വലിയ രീതിയിലെത്തട്ടെ. ഇത്തരം കാരുണ്യ പ്രവർത്തനമൊക്കെ തീർച്ചയായും ജനങ്ങളുടെ മുന്നിൽ എടുത്തു കാണിക്കാനും ഞങ്ങൾ കൂടെ ഉണ്ടാവും. ഓക്കെ, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? എനിക്കെന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ എല്ലാവരും ഈ ഓരോ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം, മറ്റുള്ളവരെ കൂടി സഹായിക്കണം. ഇപ്പോൾ ഞങ്ങളുടെ സംഘടനയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സംഘടന ഏത് ലെവലിലും നമ്മുടെ ഓരോരോ ബന്ധപ്പെട്ട എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റിയാലൊക്കെ അവർക്കൊക്കെ കൃത്യമായിട്ടുള്ള ഒരു ചാരിറ്റി ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിന് ഞങ്ങളുടെ സംഘടനയിലുള്ള എല്ലാവരും പ്രതിജ്ഞാബദ്ധരാണ്, എല്ലാവരും ഇതിനെ സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. നിങ്ങളൊക്കെ എല്ലാവരും ചാരിറ്റി ലെവലിലേക്ക് അല്ലെങ്കിൽ പാവങ്ങളെ സഹായിക്കുന്ന രീതിയിലേക്ക് വരണം എന്നുള്ളതാണ് മറ്റുള്ള ആളുകൾ പറയുന്നത്. അപ്പോഴേ തന്നെ നമുക്ക് ശരിക്കും അതിലൊക്കെ വലിയ സന്തോഷമുണ്ട്. തീർച്ചയായും ഓരോരുത്തർക്കും ഓരോ കോൺസെപ്റ്റുകളാണ്. പലപ്പോഴും പല ആളുകളും ദ്രോഹിക്കാൻ വേണ്ടി നിൽക്കും, പലപ്പോഴും പല ആളുകൾ സഹായിക്കാൻ വേണ്ടി നിൽക്കും. മനുഷ്യൻ്റെ മാനസിക അവസ്ഥ വെച്ചിട്ട് മാത്രമാണ് ഇത്തരം ഒരു രീതിയിലേക്കൊക്കെ പെരുമാറാൻ പറ്റുക. അപ്പോൾ നമുക്ക് പഴയ വീട്ടുകാരുടെ പ്രതികരണം ഒന്ന് കേൾക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കഴിഞ്ഞ തവണ 5 വീടുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒക്കെ നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ശരിക്കും 5 വീടുകളുടെ പ്രതികരണം ഞാൻ കൊടുത്തായിരുന്നു. അവരൊക്കെ ഇപ്പോൾ മാസങ്ങളായി. എത്ര മാസമായി ചേച്ചി? ഏകദേശം 3 മാസമായി. എന്താണ് പ്രതികരണം? പ്രതികരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ സ്വർഗ്ഗമാണ്, നല്ല ലെവലിലാണ് പോണത്. പിന്നെ ആൾക്കാർ പറയണ പോലെ പിന്നെ എന്താണ് തെറ്റായിട്ട് പറയുന്ന ആൾക്കാർ എന്ത് പറയാം, ഞങ്ങൾക്ക് അതൊന്നും പ്രശ്നമില്ല. പക്ഷേ ഇവിടെ ഞങ്ങൾ നല്ല സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. ഞങ്ങൾക്ക് ഫിറോസ് ഖാൻ്റെ അടുത്ത് വന്നതിൻ്റെ ശേഷം നല്ല ലെവലിലാണ് ജീവിക്കുന്നത് ഞങ്ങൾ, അത്രേ എനിക്ക് പറയാനുള്ളൂ. ചേച്ചി പറഞ്ഞ പോലെ തന്നെയാണ് അഭിപ്രായം. അടിപൊളിയായിട്ട് പോണ. പിന്നെന്താ, സുഖമായിട്ട് ജീവിക്കുന്നത്, സുഖമായിട്ട് തന്നെയാണ്. ഇവിടെ വന്നിട്ട് സുഖമാണ്. മക്കളെ കൂടെ ജീവിക്കാനുള്ളൊരു സൗഭാഗ്യമാണ് ഫിറോസ്ക ഉണ്ടാക്കി തന്നത്. കൂടുതലായിട്ട് എന്താ പറയാനുള്ളത് പറഞ്ഞാൽ, ഈ വിമർശിക്കുന്നവർക്ക് എനിക്കൊരു കാര്യമേ പറയാവുന്നുള്ളൂ. ഇത്രയും കാലം അവരെ മുമ്പ് കൂടെ തന്നെ ആയിരുന്നു ഞാനും എൻ്റെ 2 മക്കളും അകലായിട്ട് ഇങ്ങോട്ട് ജീവിച്ചിരുന്നത്. അപ്പോഴാരും ഇതേമാർക്ക് ഒത്തുപ്പ് ഇങ്ങോട്ട് ജീവിപ്പിക്കാൻ വേണ്ടി മുന്നോട്ട് ഇറങ്ങി വന്നില്ല. അതിന് ഫിറോസ്കയും കൂട്ടായ്മ മാത്രമേ മുന്നോട്ട് ഇറങ്ങി വന്നുള്ളൂ. അതുകൊണ്ട് ഇത് ഞങ്ങൾക്കൊരു സ്വർഗ്ഗമാണ്. പട്ടിണി കിടക്കൂല, ആരെ കൊണ്ടും ശല്യം ഉണ്ടാവില്ല, അങ്ങനെ ഒന്നുമില്ല. വിമർശിക്കുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, അതായത് ഞങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങി വന്നത് ഫിറോസ് കുന്നുംപറമ്പിലാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് സുഖമായിട്ട് സുന്ദരമായിട്ട് ഞങ്ങൾ ജീവിക്കുന്നത്. ഇത് ശരിക്കും വിമർശിക്കുന്നവർക്കുള്ള ഒരു മറുപടി ആട്ടോ. ചേച്ചി എന്താണ് പറയാനുള്ളത്? ഞങ്ങളിവിടെ വരുന്ന സമയത്ത് ഇത് ഈ മലയെ കുറിച്ചോ അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാരെ കുറിച്ചോ ഒന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഇപ്പം ഞങ്ങളിവിടെ വന്ന് നല്ല സ്വർഗത്തിൽ നിൽക്കുന്ന ഒരു തുല്യത്തിലാണ് ഇപ്പം ഞങ്ങൾ ജീവിക്കുന്നത്. പല പ്രാവശ്യം പട്ടിണി കിടന്നിട്ടുണ്ട്. ഉടുക്കാൻ തുണി പോലും ഇല്ലാത്തൊരു സമയം ഞങ്ങൾക്കുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ഇപ്പം ഞങ്ങൾ ഇപ്പം എന്താ സന്തോഷം കൊണ്ടുള്ള കരച്ചില്ല. അന്ന് ദുഃഖം കൊണ്ടുള്ള കരച്ചിലാണെങ്കിൽ ഇന്ന് സന്തോഷം കൊണ്ടുള്ള കരച്ചിലാണ് ഞങ്ങൾ കരയുന്നത്. കാരണം ഞങ്ങൾക്ക് ഇത്രയും മക്കൾ, എനിക്ക് ആ മക്കളില്ല, ഇത്രയും മക്കളെ കിട്ടി ഇത്രയും ആൾക്കാർ, ഇവരൊക്കെ ഇപ്പം എനിക്ക് മക്കളായിട്ടും എൻ്റെ സഹോദരങ്ങളായിട്ടും ഞാൻ കാണുന്നത്. എന്നാൽ എൻ്റെ സ്വന്തക്കാരെന്നെ വിമർശിച്ചാലും എനിക്ക് ഇവരൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ള ഈ കൂട്ടായ്മ എത്രമാത്രം സന്തോഷം നൽകുന്നുണ്ടെന്നുള്ളത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രയ്ക്കും സന്തോഷത്തിലാണ് ജീവിച്ചു പോകുന്നത്, സന്തോഷത്തിലാണ് ജീവിച്ചു. ഇതിലൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടി വലിയൊരു വ്യക്തി നമ്മുടെ സൈഡിൽ തന്നെ ഇരിപ്പുണ്ട്. ഇതാ ഇദ്ദേഹത്തെ ശരിക്കും പരിചയപ്പെടണം. ശരിക്കും മഞ്ചേരിയിൽ
ഒരുപാട് പാവങ്ങൾക്ക് വേണ്ടി സഹായിക്കുന്ന പാവം ഡ്രൈവറാണ്. പല പോസ്റ്റുകളും കണ്ടിട്ടുണ്ടാവും, പലപ്പോഴും പല രീതിയിലൊക്കെ ഇദ്ദേഹത്തിന്റെ പോസ്റ്റുകൾ കാണാനുണ്ടാവും. എന്താണ് പറയാള്? എന്താ പറയാ, പറയാൻ വാക്കുകളില്ല. ഫിറോസ് ഖാന്റെ എല്ലാ പ്രവർത്തനത്തിനും നമ്മൾ കൂടെ ഉണ്ടാവും. ഇവിടെ ഈ എല്ലാ കുടുംബത്തിന് എല്ലാ മാസവും പച്ചക്കറി ഞാനാണ് കൊടുക്കുന്നത്. ചേച്ചിമാർക്കൊക്കെ ഈ എല്ലാ വീട്ടിലേക്കും ഇപ്പൊ ഇന്ന് ഈ 9 കുട്ടികൾക്കുള്ള പച്ചക്കറി ഞാൻ കൊടുത്തിട്ടുണ്ട്. എല്ലാ വീടുകൾക്കുള്ള പച്ചക്കറി ഇദ്ദേഹമാണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു നേരത്തെ നിങ്ങൾ എങ്ങനെയാണ്, ഇദ്ദേഹം ഒരു ജീപ്പ് ഓടിക്കുന്നുണ്ട്, ആ ജീപ്പ് ഓടിക്കുന്നതിനപ്പുറത്തേക്ക് പാവങ്ങളെ സഹായിക്കുക എന്നുള്ള മനസ്സ് തീർച്ചയായും നല്ലത് തന്നെ. ഒരുപാട് പാവങ്ങളാണ് ഞാൻ നേരുന്നത്. പലപ്പോഴും നിങ്ങളുടെ പോസ്റ്റൊക്കെ കാണുമ്പോഴും എനിക്കൊക്കെ ഓരോ ആളുകൾ അയച്ചു തരുമ്പോഴും ശരിക്കും നിങ്ങളെ ഫ്രെയിമിൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന് എപ്പോഴും എനിക്ക് ആഗ്രഹമുണ്ടാകും. ഇത്തരം ഒരു രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയത് ഞാനും സന്തോഷിക്കുന്നു. തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം. എന്താണ് ജനങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെ സഹായിക്കുന്ന ജനങ്ങളോട്? ഫിറോസ് ഖാന്റെ എല്ലാ പ്രവർത്തനത്തിനും ഫിറോസ് ഖാന്റെ എല്ലാ പ്രവർത്തനത്തിനും കൂടെ എന്നും ഉണ്ടാവും മരണം വരെ. ഞങ്ങൾക്ക് പറയാനുള്ളത്, മാസത്തിൽ ഫസ്റ്റും ലാസ്റ്റും ആയിട്ട് ഞങ്ങളുടെ വീട്ടിലെ എല്ലാ വീടുകളിലും പച്ചക്കറി എത്തിക്കും. ആരാണ് എത്തിക്കുന്ന ആൾ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞങ്ങൾ രാവിലെ പോവും, കുട്ടികളുണ്ടാവുള്ളൂ, എന്നാലും അറിയാതെയാണ് ഞങ്ങൾ ഇവരാണ് ഞങ്ങൾക്ക് പച്ചക്കറി എത്തിച്ചു തരുന്നതെന്ന് അറിഞ്ഞത്. വിമർശിക്കുന്നവർക്ക്, ഈ വിമർശിക്കുന്നവർ രംഗത്ത് കറങ്ങി വരട്ടെ, എന്നിട്ട് അവരിങ്ങനെ സമൂഹത്തിൽ പ്രവർത്തിക്കട്ടെ, അവർ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കട്ടെ സമൂഹത്തിന്, ഞങ്ങൾക്കും ഈ കഴിവ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അല്ലാതെ പ്രവർത്തിക്കുന്നവരെ മാസത്തിൽ ശരിക്കും പച്ചക്കറി എത്തിക്കുന്നത് നിങ്ങൾക്ക് അറിയില്ലായിരുന്നു? എനിക്കറിയില്ലായിരുന്നു. ഞങ്ങളെല്ലാം രാവിലെ പണിക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പൊ ഞങ്ങൾക്ക് ആരേത് എത്തിക്കുന്ന ആളെന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല. ഇദ്ദേഹമാണെന്നുള്ളത് ഇപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. ഞങ്ങള് പുലിയാണ് കേട്ടോ. ഞങ്ങള് പച്ചക്കറി മാത്രമല്ല, പച്ചക്കറി ആയിട്ടല്ല, ഞങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ ഒരുപാട് ആൾക്കാർ കൊണ്ടു തരുന്നുണ്ട്. ഞങ്ങൾക്ക് ആരാണെന്ന് അറിയില്ല. ഞങ്ങൾ രാവിലെ ജോലിക്ക് പോകുന്നാലാണ് ഇവിടെ കുട്ടികളെ ഏൽപ്പിച്ച് പോകും, അവർക്കും അറിയില്ല ആരാണെന്ന്. ഇവിടെ വന്നിട്ട് ഒരുപാട് ഞങ്ങൾ പുറത്തുനിന്ന് പൈസ കൊടുത്തുകൊണ്ട് ഒരു സാധനങ്ങളും വേടിക്കില്ലേറെ സാധനങ്ങൾ ഞങ്ങൾക്ക് ഇവിടുക്ക് സംഭാവന ആയിട്ട് തന്നിട്ടുണ്ട്. ഒത്തിരി പേര് തന്നിട്ടുണ്ട്. അവർക്ക് ദൈവത്തിനോട് ഞങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, അവർക്ക് നല്ലത് വരട്ടെ എന്ന് പറഞ്ഞു. കേട്ടോ, ഇവരുടെ പ്രാർത്ഥന മതി, നിങ്ങൾ മുന്നിലേക്ക് പോവാലേ. ശരിക്കും അതന്നെയാണ് നമ്മളെ ഏറ്റവും വലിയ സമ്പാദ്യം. അതന്നെയാണ് ഏറ്റവും വലിയ സമ്പാദ്യം. ഞാൻ ഒഴിഞ്ഞു നിൽക്കുന്ന സമയത്ത് ഇവിടെ കല്ലേറ്റാനും പഠിക്കാനും എല്ലാ പണിക്കും ഇവിടെ കൂടെ ഉണ്ടാവലുണ്ട്. അടിപൊളി അടിപൊളി. എന്തായാലും സമൂഹത്തിൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഉണ്ടല്ലോ. ചേച്ചി, എന്താണ് ഏട്ടനെ കുറിച്ച് എന്തോ പറയാൻ വേണ്ടി? ഏട്ടൻ കൊണ്ടുവന്ന് തരുന്നത് അല്ല, പച്ചക്കറി മാത്രമല്ല ഏട്ടൻ കൊണ്ടുവന്ന് തരുന്നത്, അരിയും സാധനങ്ങളും കൊണ്ടു തരുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ഒരു വണ്ടി ഓടിച്ചിട്ട് അരിയും പച്ചക്കറിയും ഞങ്ങളെ പോലെയുള്ള പാവങ്ങൾക്ക് കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ ഈ വിമർശിക്കുന്ന ആൾക്കാർ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് വിമർശിക്കുന്നവർ, ഒരു വീട്ടിലേക്ക് 1 കിലോ അരിയോ ഇല്ല എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവന്ന് കൊടുത്തിട്ട് അവർ വിമർശിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഒന്നും പറയില്ല. പക്ഷെ ഇതൊന്നും കൊണ്ടുവന്ന് കൊടുക്കാണ്ട് ഈ മനുഷ്യന്മാർ എന്ത് കണ്ടിട്ടാണ് വിമർശിക്കുന്നത്? ഒരു ഒരു വീടിനെ പോറ്റാൻ കഴിവുള്ളവരാണ് വിമർശിക്കുകയാണെങ്കിൽ ഇതിനൊക്കെ ഞങ്ങൾ എസ് വയ്ക്കും. പാവപ്പെട്ട ആൾക്കാർ, പ്രവാസികളും ഇവരെ പോലെയുള്ളവരൊക്കെ ഞങ്ങൾക്ക് കൊണ്ടുതന്ന് ഞങ്ങളെ പോലെയുള്ള പാവപ്പെട്ട 27 കുടുംബക്കാരനെ ഇവർ നോക്കുമ്പോൾ അവർ ഫിറോസ്ക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് വിമർശിക്കുന്ന ആൾക്കാർക്ക് എന്ത് കിട്ടാണ്? കുരു പൊട്ടു അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യുക പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ ഒരു കുപ്പിയിൽ പൈസ ഫിറോസ് ഖാനെ ഏൽപ്പിച്ചിരുന്നു. അതൊക്കെ ആളുകൾ അതിനെപ്പറ്റിയും വിമർശിച്ചിരുന്നു. എന്താ പറയുക, എന്നോട് പറഞ്ഞുകാണ്ട് ചെയ്യിച്ചതാണ്, അങ്ങോട്ടാണ് ഇങ്ങോട്ടാണെന്നൊക്കെ അതിൻ്റെ കമൻറ്റിൻ്റെ താഴെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അങ്ങനെയാണ് ആളുകൾ ഫിറോസ് ഖാനൊക്കെ കുറ്റം പറയണത്. എന്താ ചെയ്യണേ, നമ്മൾ കഷ്ടപ്പെട്ട് പൈസ സ്വരൂപിച്ചിക്കാണ്ട് കൊടുത്തിട്ടും പിന്നെ കമൻറ്റുകളൊക്കെ കണ്ടിരുന്നില്ല. ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും എല്ലാവരും, നമ്മളെ കൊണ്ട് പറഞ്ഞുകാണ്ട് ചെയ്യിച്ചതാണ്, അങ്ങോട്ടാണ് ഇങ്ങോട്ടാണെന്നൊക്കെ അങ്ങനെയും കുറ്റം പറയുകയാണ് ആളുകൾ. പട്ടികൾ കുറയ്ക്കട്ടെ കുറയ്ക്കട്ടെ കുറയ്ക്കട്ടെ, കുറച്ചാലും കൂടെ ഉണ്ടാവും നമ്മൾ. അതുപോലെ തന്നെ പരിചയപ്പെടുത്തേണ്ട ഒരാൾ കൂടെയാണ്. എന്താണ് ഈ വിശേഷം? എന്ത് പറയണം? എന്താ പറയാം, ജീവിതത്തിൽ ഒരു പാതി മാറ്റിവെക്കാൻ, പാവങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാനുള്ള നിങ്ങളുടെ മനസ്സ് ശരിക്കും ആളുകൾ ശരിക്കും തിരിച്ചറിയും അല്ലേ? എന്താണ് പറയാനുള്ളത് ഫിറോസ് കുന്നംപറമ്പിലെ പ്രവർത്തനങ്ങളെ കുറിച്ച്? ഞാൻ എപ്പോഴും അന്നും വിളിച്ചപ്പോൾ, ഒരുപാട് മുമ്പ് വിളിച്ചപ്പോൾ എനിക്ക് വല്ലാതെ സംസാരിക്കാൻ അറിയില്ല. അപ്പോൾ ഇത്രയും വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് കോപ്പി ചെയ്തത് ഫിറോസ് ദാദ് കൊണ്ടോട്ടിയാണ്. നന്ദി, നമസ്കാരം.